ഇവിടെ ആയിരക്കണക്കിന് മനുഷ്യൻ ചത്ത് എന്താ തീരുമാനം ഉണ്ടാക്കി? എല്ലാം ഹരീസന്റെ കയ്യേറ്റ ഭൂമിയാണ്. ഇപ്പോഴും ഞങ്ങളുടെ തന്നെ കയ്യേറ്റ ഭൂമി. കയ്യേറ്റം ഹരീസനാണ് നടത്തിയേക്കുന്നത്. ആദ്യം ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്. ഞങ്ങളിവിടെ കിടന്ന് അത്രയ്ക്കും വേണ്ടി ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുക. ഞാൻ നിങ്ങളോട് അപ്പോഴേ പറഞ്ഞതല്ലേ, ഇതല്ല ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം. ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം ഇങ്ങനെയല്ല. ഹായ് കൂട്ടുകാരെ, ഹൃദയരാഗത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്ങറ വ്യൂ പോയിൻറ്റിലാണ്. നമ്മുടെ വടശ്ശേരിക്കര അടുത്ത് ചെങ്ങറയ്ക്കടുത്തുള്ള ഒരു കൊച്ചു വ്യൂ പോയിൻറ്റ്, ചെങ്ങറ വ്യൂ പോയിൻറ്റ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ മെയിനായിട്ടും നമ്മൾ കാണാൻ പോകുന്നത് ഈ ചെങ്ങറ വ്യൂ പോയിൻറ്റ്, പിന്നെ ഈ ചെങ്ങറ ഭൂസമരം നടന്ന ആ പ്രദേശം, ആ ഏരിയ, പിന്നെ ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം. ഇതിൽ മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ആ ചെങ്ങറ ഭൂസമരത്തെയാണ്. തൊട്ടാൽ കൈ പൊള്ളുന്ന വിഷയമാണെങ്കിലും പൊള്ളാതെ നമുക്കൊന്ന് പതിയെ തൊട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് വേഗം തന്നെ ചെങ്ങറ സമര വേദിയിലേക്ക് പോകും. അവിടെ പോയി അവിടുത്തെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ഐഡിയ ഇല്ല. നേരത്തെ കുറേ വാർത്തകളിലൊക്കെ കേൾക്കാമായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും കേൾക്കാനേ ഇല്ല. എന്തായാലും നമുക്ക് അവിടെ പോയി ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഈ ചെങ്ങറ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണും. എൻ്റെ ഈ പിന്നിൽ കാണുന്നത് റാന്നി വടശ്ശേരിക്കര റൂട്ടാണ്. ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ടുള്ള വഴി എവിടെയാ ബ്രോ? തണ്ണിത്തോടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് താഴെ കൂടെ ഒരു വഴി കാണാം. മനോഹരമായ കൈതത്തോട്ടത്തിനിടയ്ക്കൂടെ ആ വഴി താഴേക്ക് പോകുന്നത് കാണാൻ നല്ല മനോഹരമാണ്. അപ്പോൾ ഇദ്ദേഹത്തെ എനിക്ക് ഇവിടെ നിന്ന് പരിചയപ്പെട്ടാണ്. രാഹുൽ എന്നാണ് പേര്. ഒരു കൊച്ചു ചാനലൊക്കെ ഉണ്ട്. ചാനലിൻ്റെ പേര് മിസ്റ്റർ ട്രാവലിസ്റ്റ് എന്ന് പറയുന്ന ചാനലിൻ്റെ ഉടമയാണ് രാഹുൽ. വടശ്ശേരിക്കരക്കാരനാണ്. അപ്പോൾ രാഹുലിനെ കാണാൻ സാധിച്ചതിൽ സന്തോഷം. ഈ ചെങ്ങറ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത്ര ഒരു കാഴ്ചയൊന്നും ഇവിടെ നമുക്ക് കിട്ടാനില്ല. എന്നാൽ പല ചിത്രങ്ങളിലും പല യൂട്യൂബിൽ തന്നെ പല വീഡിയോ എടുത്ത് നോക്കിയാലും അവയൊക്കെ നമ്മളെ ഇങ്ങോട്ട് വളരെ മനോഹരമായൊരു സ്ഥലം എന്ന രീതിയിൽ നമ്മളെ ഇങ്ങോട്ട് മാടി വിളിക്കാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മഞ്ഞുള്ളപ്പോൾ ഇവിടെ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ ഇവിടെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് രാവിലെ തന്നെ വരിക. കാരണം മഞ്ഞ് കൂട്ടിയുള്ള കാഴ്ചകൾക്കാണ് ഇവിടെ ഭംഗി. പിന്നെ ഇവിടെ മറ്റ് കാഴ്ചകൾ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇതുണ്ട്. ഇപ്പോൾ ഈ രാവിലെ ഇനിയിപ്പോൾ അവിടുന്ന് സൂര്യൻ്റെ ബാക്ക് ലൈറ്റ് അടിക്കുകയാണ്. അവിടെയാണ് നമുക്ക് പ്രധാനമായ വ്യൂ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ചെറിയ തോതിൽ മഞ്ഞും അപ്പുറത്തേക്കുണ്ട്. അപ്പം കാഴ്ചകൾ കുറച്ചുകൂടി ദുഷ്കരമാവുകയാണ്. ചെങ്ങറ സമരവേദി ഒന്ന് കാണുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ പ്രധാനമായിട്ടും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇൻട്രോ എടുക്കാൻ, ഈ ചെങ്ങറയിൽ ഇതിൻ്റെ ഇൻട്രോയ്ക്ക് പറ്റിയ ഒരു ഇതിലും നല്ലൊരു സ്ഥലം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇൻട്രോ എടുക്കാനായിട്ട് ഇങ്ങോട്ട് പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ തോട്ടങ്ങളാണ്. ഇത് മിക്കവാറും ഹാരിസൺ മലയാളത്തിൻ്റെ റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിരിക്കണം, എനിക്ക് കൃത്യമായി അറിയില്ല. കാരണം ചെങ്ങറയെന്ന് പറയുന്ന സ്ഥലം തന്നെ 3 വശവും ഹാരിസൻ്റെ തോട്ടത്താൽ ചുറ്റപ്പെട്ട ഒരു ഭൂപ്രദേശമാണ്. അപ്പോൾ ഇതും ഹാരിസൻ്റെ ആയിരിക്കണം. ഇവിടെ താൽക്കാലികമായി കൈതകൃഷി നടത്തുന്നതായിരിക്കണം. ഇവിടെ കണ്ടോ ഒരു വീടൊക്കെ കാണാം. തൊഴിലാളികൾ ഇതിൻ്റെ കൈതകൃഷിയോ അല്ലെങ്കിൽ റബ്ബർ ടാപ്പിങ്ങോ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട തൊഴിലാളികൾ താമസിക്കുന്ന വീടൊക്കെ ആയിരിക്കണം. പിന്നെന്തായാലും മനോഹരമാണ്. ഈ ഒരു സൈഡിൽ ഇങ്ങനെ ആകാശം നല്ല നീല നിറത്തിൽ തെളിഞ്ഞ് കാണപ്പെടുന്നതുകൊണ്ട് എന്തായാലും ആ സൈഡ് മനോഹരമാണ്. എന്നാൽ ഇങ്ങേ സൈഡാവട്ടെ നല്ല മൂടലാണ്. ആണോ? യൂട്യൂബാ. ഹൃദയരാഗം എന്ന ചാനലിൻ്റെ പേര്. ഹൃദയരാഗം. ഓക്കെ, മോൻ്റെ പേരിനാ? എങ്ങോട്ടാ ഇപ്പോൾ രാവിലെ? അത്ര കാര്യമായിട്ടുള്ള കാഴ്ചകളൊന്നും ഇല്ല എന്ന് ഞാൻ പറഞ്ഞെങ്കിലും മനസ്സിന് നല്ലൊരു റിലാക്സ് മൂഡ് തരാനായിട്ട് നല്ല രീതിയിൽ കെൽപ്പുള്ള ഒരു സ്ഥലമാണ് ഈ ചെങ്ങറ വ്യൂ പോയിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങും നിശബ്ദത, വാഹനങ്ങളുടെ അമിതമായ നോയ്സുകളില്ല. എങ്ങും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പക്ഷികളുടെ ആരവങ്ങൾ, അതുകൂടാതെ എന്തോ ഒരു അപ്പോൾ ഇത് ഇവിടം കൊണ്ട് ചെങ്ങറ വ്യൂ പോയിൻ്റ് അവസാനിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു 100 മീറ്റർ ദൂരത്തിലൊരു കൈതത്തോട്ടത്തിൽ നിന്നൊരു വ്യൂ, അതാണ് ചെങ്ങറ വ്യൂ പോയിൻ്റ്. പിന്നെ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും റബ്ബർ തോട്ടങ്ങളാണ്.
ഇനി അങ്ങോട്ട് റബ്ബർ തോട്ടങ്ങളല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിലും നല്ലൊരു വ്യൂ ആയിരുന്നിരിക്കണം ഈ തൊട്ട് താഴത്ത് നിന്ന് പോലും നമുക്ക് കിട്ടുക. ഇനി അങ്ങോട്ട് മനോഹരമായ സ്ഥലമാണ്, നമുക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ നമ്മുടെ വണ്ടി കൊണ്ട് ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ആ മുകളിലത്തെ ആ വ്യൂ പോയിൻറ്റിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ്. ഇതുണ്ട്, നല്ല റബ്ബർ തോട്ടമാണെങ്കിലും നല്ലൊരു വലിയ ഘോര വനത്തിൻ്റെ ലുക്കിലാണ് ഇവിടുത്തെ ഈ മലനിരകൾ കാണപ്പെടുന്നത്. അതുകൊണ്ട് താഴെ ഒരു വീടോ എന്തൊക്കെയോ ഉണ്ട്, 1-2 വീടുകളൊക്കെ കാണാം. വീടാവാൻ സാധ്യതയുണ്ടോ? വീടായിരിക്കും അല്ലേ. എന്തായാലും മനോഹരമായ കാഴ്ചകൾ, മുകളിലത്തേലും മനോഹരമായ കാഴ്ചകൾ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. മുകളിലെ കാഴ്ചകളും അത്ര മോശമല്ല. ഇതുകൊണ്ട് അങ്ങേറ്റത്തെ കൈതകളൊക്കെ തൈയാണെന്ന് തോന്നുന്നു, വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കുറച്ചുകൂടി വളർന്ന് ഈ കുന്നൊന്ന് നിറഞ്ഞ് തിക്കായിട്ട് നിൽക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ഭംഗി ഇതിനുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ല, ഞാൻ 5 കിലോമീറ്റർ 2 കിലോമീറ്റർ നടക്കാം, 5 കിലോമീറ്റർ ഒന്നും കഴിഞ്ഞ് വേറെ പരിപാടിയാണ്. ഒരേ മനുഷ്യന്മാര് നടന്ന് ഇതിലേ പോണത്. 33 വയസ്സ്, 31 വയസ്സല്ലേ, 80 വയസ്സായ ആൾക്കാരാണ് അവിടെ നിന്ന് വരണത്. പിന്നെ അയക്കണതല്ല, അവരവിടെ അത്രയും നടന്നു വരുമ്പോഴേ അനിയൻ എന്ത് കൊണ്ട് കൂടെ നിർത്തി 2 കിലോമീറ്റർ നടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ കാര്യം എന്താണ്? അങ്ങനെ എന്റെ കുഴപ്പം കൊണ്ടല്ലോ നിങ്ങൾ ഇത് നടക്കേണ്ടത്. അങ്ങനെയല്ല, എന്റെ വെയിറ്റ് ഉണ്ട് 10% ഇട്ടാണ് 70% ചവിട്ടി താക്കുന്നത് അടിമത്തോത്തുന്നുണ്ട്. അപ്പം ഞാൻ ചെങ്ങറ സമരഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഇവരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർ എന്നെപ്പോലെ റിപ്പോർട്ടർമാരായിട്ടും ചാനലുകാരായിട്ടും ഒക്കെ ഇവിടെ എത്തുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതല്ലാതെ ഇതൊന്നും എങ്ങും പബ്ലിഷ് ചെയ്ത് കാണുന്നില്ല. കാരണം ഇതൊക്കെ ചവറ്റുകൊട്ടയിലാണ് സാധനം എന്നാണ് ഇവർ പറയുന്നത്. ഇതൊന്നും എടുത്തുകൂട്ടിയ ക്ലിപ്പുകളുടെയും റെക്കോർഡ് ചെയ്യപ്പെട്ട ശബ്ദങ്ങളുടെയും സ്ഥാനം ചവറ്റുകൊട്ടയിലാവില്ല എന്ന് അവർക്ക് വാക്ക് കൊടുത്തിരുന്നു. എന്നാൽ വാക്കു പാലിക്കാനാവാത്ത സ്ഥിതിയാണ്. സ്വരങ്ങൾ വ്യത്യസ്തങ്ങളായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ദിശയിലേക്ക് വഴിതെളിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇനി ഇത് എൻ്റെ വഴിക്കാണ്, ഞാൻ കണ്ട ചെങ്ങറയെക്കുറിച്ചാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോ ഈ സമരമുഖത്തിൻ്റെ പ്രവേശന കവാടത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. നമുക്ക് ഏതായാലും പ്രവേശന കവാടത്തിലേക്ക് പോകാം. ഇത് ഇവിടുത്തെ 1ാമത്തെ ശാഖയാണ്. ആകെ മൊത്തം 5 ശാഖകളാണ്. 5 ശാഖകളിലായിട്ട് 580ഓളം വീടുകളാണ് ഇവിടെ ഉള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് 2000-ലധികം, 2000-നും 2500-നും ഇടയിലുള്ള ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട് ഈ സമരമുഖത്ത്. ചെങ്ങറ ഭൂസമരത്തിൻ്റെ കഥ ലാഹ ഗോപാലൻ്റെ കൂടി കഥയാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് തൻ്റെ 72-ാം വയസ്സിൽ കോവിഡ് ബാധിതനായി ശ്രീ ലാഹ ഗോപാലൻ മരണപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഞാൻ ഈ ചെങ്ങറയിലെത്തിയത് എന്നത് ആദ്യം തന്നെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. സാധുജന വിമോചന സമരവേദിയുടെ നേതൃത്വത്തിൽ 2007-ലാണ് 3000-ലധികം കുടുംബങ്ങളിൽ നിന്നായി 10,000-ഓളം ആളുകളുമായി ചെങ്ങറ സമരം ആരംഭിക്കുന്നത്. പടയൊരുക്കിയതും പട നയിച്ചതും ലാഹ ഗോപാലൻ ഒറ്റയ്ക്കായിരുന്നു. ചെങ്ങറ സമരത്തെ മറ്റു ഭൂസമരങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കിയത് ലാഹ ഗോപാലൻ്റെ ദളിത് സ്നേഹമായിരുന്നു എന്ന് നിസ്സംശയം പറയാം. ലാഹ ഗോപാലൻ്റെ സ്വരമിടറിയപ്പോൾ ചെങ്ങറ സമരവേദിയുടെ കാലിടർന്നത് നാം കണ്ടു. അപ്പോൾ ഇതാണ് ചെങ്ങറ സമരവേദിയുടെ പ്രവേശന കവാടം. അപ്പോൾ അതമ്പംകുളം എന്ന് പറയുന്ന, ചെങ്ങറയ്ക്കടുത്തുള്ള അതമ്പംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരം, അതിന് തൊട്ടടുത്താണ് ഈ സമരഭൂമി ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ആരംഭിക്കുകയാണ്. ഇനി കുറേ അധികം ദൂരം ഉള്ളിലേക്കാണ് ഈ വീടുകളെല്ലാം ഉള്ളത്. നമുക്ക് ഏതായാലും കുറച്ച് ദൂരം നടന്ന് ഇവിടുത്തെ നേർചിത്രം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ പ്രവേശന കവാടം തന്നെ സാധുജന വിമോചന സംയുക്ത വേദി, അതിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ സമരം നടക്കുന്നത്. ഡോക്ടർ അംബേദ്കർ സ്മാരക മാതൃകാ ഗ്രാമമാണിത്. സ്ഥാപകൻ ബഹുമാനപ്പെട്ട ലാഹ ഗോപാൽജിയാണ്. ഈ ഹാരിസൺ മലയാളത്തിൻ്റെ തോട്ടവുമായി ബന്ധപ്പെട്ടാണ് ഈ സമരം ഉടലെടുത്തതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഹാരിസൺ മലയാളത്തിൻ്റെ തോട്ടങ്ങളാണ് ഇതിൻ്റെ ഒരു സൈഡിൽ കാണുന്ന മുഴുവൻ. ഇവിടെ നിന്ന് അങ്ങോട്ടൊരു പാലം കയറിയാൽ സമരഭൂമിയായി. അപ്പോൾ ഇവിടെ കണ്ടോ, ഈ ചെങ്ങറ സമരഭൂമി പാലം പുനർനിർമ്മാണ ഉദ്ഘാടനം. അപ്പോൾ സാധുജന വിമോചന സംയുക്ത വേദി സ്വയം നിർമ്മിച്ചിരിക്കുന്ന പാലമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ എങ്ങോട്ടാണ്? ഇവിടുത്തെ ആൾക്കാരാണോ? എങ്ങോട്ടാണ് പോകുന്നത്? എന്താ ചാർജറൊക്കെ ആയിട്ട് ആണോ? ഇവിടെ ആർക്കും വൈദ്യുതി ഇല്ല, അതുകൊണ്ട് തന്നെ ഫോൺ കുത്തിയിടുന്നത് ഇവർ തൊട്ടടുത്ത സ്ഥലത്ത് പോയിട്ടാണ്. അപ്പം എങ്ങനെയാണ് ഇത് ഫോൺ എത്ര രൂപയാവും ഇത്? 5 രൂപയല്ലേ ഫോൺ ചാർജ് ചെയ്യുന്നതിന്? അപ്പോൾ ഓരോ ദിവസവും അതിനുള്ള സൗകര്യമൊക്കെ ഇവിടുത്തെ ജംഗ്ഷനിലുണ്ടോ? ഇങ്ങനെ കടയിൽ കുത്തിയെടുത്തു. അപ്പോൾ ഇവരുടെ വലിയൊരു അവസ്ഥ നിങ്ങൾ ഇപ്പം തന്നെ മനസ്സിലാക്കണം. ഒരുപാട് വീടുകളുള്ള 580-600 അടുത്ത് വീടുകളുള്ള സ്ഥലത്ത്
ആർക്കും കറണ്ടില്ല. അപ്പം മൊബൈൽ ചാർജ് ചെയ്യാനായിട്ട് ഓൺലൈൻ ക്ലാസ്സിനും ഒക്കെ ആയിട്ട് കുട്ടികൾ അടുത്തുള്ള കടകളിലൊക്കെ പൈസ കൊടുത്ത് ചാർജ് ചെയ്താണ് മൊബൈൽ ഉപയോഗിക്കുന്നത്. ഹാരിസൺ മലയാളം അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നു എന്ന് സമരക്കാർ ആരോപിച്ചിരുന്ന സ്ഥലത്ത് 2007 മുതൽ കുടില് കെട്ടിപ്പാർത്ത് അവർ സമരം ആരംഭിച്ചു. ഓരോ ഭൂരഹിതനും 5 ഏക്കർ ഭൂമിയും കൃഷി ഇറക്കാൻ 50,000 രൂപ ധനസഹായവും. ഇതായിരുന്നു സമര ലക്ഷ്യമായി പറയപ്പെട്ടിരുന്നത് എങ്കിലും ലാഹ ഗോപാലൻ്റെ ലക്ഷ്യം ഒരു പടി കൂടി മുന്നോട്ടായിരുന്നു. നൂറ്റാണ്ടുകളായി ദളിതൻ അനുഭവിക്കുന്ന അവഗണനകൾക്ക് ശാശ്വത പരിഹാരം. കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ താമസിച്ചിരുന്ന വിവിധ സ്വഭാവക്കാരായ വിവിധ ജാതിക്കാരായ ഒരു ജനക്കൂട്ടത്തെ നീണ്ട നാൾ ഒരു കുടക്കീഴിൽ അണിനിരത്താൻ സാധിച്ചത് ലാഹ ഗോപാലൻ്റെ മാത്രം കഴിവാണ്. സമരഭൂമിയിലേക്ക് കയറുന്നിടത്ത് ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അകത്ത് കയറാനും പുറത്തിറങ്ങാനും സമരസമിതിയുടെ അനുവാദം വേണമായിരുന്നു. സമരഭൂമി മദ്യനിരോധിത മേഖലയായിരുന്നു. സമരക്കാരുടെ ഹാജർ രേഖപ്പെടുത്തിയിരുന്നു. അംഗനവാടികൾ, ബാർബർ ഷോപ്പുകൾ, ശ്മശാനം, ടെലിഫോൺ ബൂത്തുകൾ തുടങ്ങി എല്ലാം ഉണ്ടായിരുന്നു സമരഭൂമിയിൽ. ലോകം കണ്ട ഏറ്റവും ആസൂത്രിതമായ ഭൂസമരം. അപ്പോൾ നമുക്ക് ഏതായാലും സമരഭൂമിക്കുള്ളിലേക്ക് പോകാം. ഇവിടുന്ന് കുറേ ദൂരം നമുക്ക് എന്തായാലും ഒരു 1-2 കിലോമീറ്റർ നടന്ന് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇവിടെയാണ് ഒന്നാമത്തെ ശാഖ. ഇവിടുത്തെ പ്രതിഷ്ഠയല്ല, ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. ശ്രീ അയ്യങ്കാളിയുടെയും ബഹുമാനപ്പെട്ട അംബേദ്കറുടെയും ശ്രീബുദ്ധൻ്റെയും ഒക്കെ പടമാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ശ്രീബുദ്ധൻ്റെ പുറത്തൊരു വിഗ്രഹവും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് അംബേദ്കറുടെ വലിയൊരു പ്രതിമ നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ എന്നാണ് യൂട്യൂബിൽ വരുന്നത് എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. യൂട്യൂബിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഫോണുണ്ടോ? അപ്പോൾ ഫോൺ എങ്ങനെയാണ് നിങ്ങൾ ചാർജ് ചെയ്യും? ഞങ്ങൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ബാറ്ററി പെട്ടി എടുത്തിട്ടുണ്ട്. ബാറ്ററി പെട്ടിയോ? സോളാറാ? അതിൽ ചാർജ് ചെയ്യുന്നു. എല്ലാ വീട്ടിലും ഇങ്ങനെ ബാറ്ററി പെട്ടിയും സോളാറും ഒക്കെ ഉണ്ടോ? ചില വീടുകളിലൊക്കെ പിന്നെ കുറച്ച് പേരൊക്കെ അവിടെ കടയിലൊക്കെ കൊണ്ട് ചാർജ് ചെയ്യുന്ന കാണാമല്ലോ. അവരൊക്കെ കൊച്ചു വീടുകൾ അങ്ങനെയൊക്കെ വെച്ച് കൂടാതെ വീടുകൾ അവരെ. ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണോ? ഇതൊക്കെ വീടാണോ? ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകൾ. വളരെ കൊച്ചു കൊച്ചു വീടുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് സ്ഥലപ്പേരന്നെ എവിടെയാണ് താമസിക്കുന്നത് മോനൊക്കെ? ഞങ്ങൾ ആര്യങ്കാവ്. ആര്യങ്കാവ് എവിടെ? സ്വന്തം നാടോ? ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേരാണോ ഈ പറഞ്ഞത്? അല്ല, ഇപ്പൊ ഈ ചെങ്ങര താമസിക്കുന്നതല്ല, ഞങ്ങളെ വെളിയിലെ. ഇതുകൊണ്ട് ഓരോന്നും ഒറ്റമുറി വീടുകളാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ ഉള്ളതിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട വീടെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഇതിലും മോശം വീടുകളൊക്കെ ഒരുപാടില്ലേ ഇവിടെ? അതേ ഇവിടുത്തെ കൊച്ചു പ്ലാസ്റ്റിക് വീട് പോലത്തെ ഉണ്ട്. എന്നാ ഉണ്ട്? ചേട്ടൻ്റെ വീടാണോ? ചേട്ടൻ്റെ വീടാണോ? പിന്നെ വല്ല മൃഗങ്ങളുടെ ശല്യം ഉണ്ടോ ഇങ്ങനെ വലിച്ചിട്ട്? ഞാൻ ഇതിന്റെ ചെയർമാനായി സംഘടനയുടെ. പേരെന്നാ? വിജയൻ തേക്കോ. ഞാൻ കണ്ടിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാന്ന് പറഞ്ഞു? വിജയൻ തേക്കോട്. വിജയൻ തേക്കോട്. ചേട്ടൻ ആദ്യം പോലെ സമരത്തിനുണ്ടായിരുന്ന ഒരാളല്ലേ? സമരത്തിന് മാത്രമല്ല, സംഘടന ഉണ്ടാക്കിയ ഞാനിവിടെ. സാധ്യന വിമോചന സംയുക്ത വേദി. ഈ സമരം തുടങ്ങുന്നതിന് മുന്നേ സംഘടന ആരംഭിച്ചാണ്? 4 വർഷം മുമ്പ്. 4 വർഷം മുമ്പ്. സംഘടനയ്ക്ക് ഇപ്പം 18-ാം വയസ്സാണ്. ഇവിടെ കയറിയിട്ട് 14. അപ്പോൾ ഇവിടുത്തെ ഓരോ വീടുകളുടെ അവസ്ഥ ഇതാണല്ലേ? എല്ലാം സാർ ആദ്യം തൊട്ട് ചോദിച്ചു, ഞാൻ പറഞ്ഞുതരാം. ഈ സമരം തുടങ്ങാനുള്ള കാര്യം തൊട്ട് പറഞ്ഞുതരാൻ പറ്റും എനിക്ക്. ഞാൻ പറഞ്ഞുതരാം സാർ. സമരം വിജയിപ്പിക്കേണ്ടത് ഇവരുടെ മാത്രം ആവശ്യമായിരുന്നു. എന്നാൽ സമരത്തെ തകർക്കേണ്ടത് പലരുടെയും അത്യാവശ്യമായി മാറി. ഇവരുടെ സമരം വിജയിച്ചാൽ സമാന രീതിയിലുള്ള ദളിത് സമരങ്ങൾ പലയിടത്തും ഉദയം ചെയ്യുമെന്ന ഭയം അധികാരവർഗത്തെ അലട്ടി. മാറി വന്ന സർക്കാരുകൾ സമരത്തോട് മുഖം തിരിഞ്ഞ് നിന്നപ്പോഴും തളരാതെ പിടിച്ചു നിൽക്കാൻ ലാഹയ്ക്കും കൂട്ടർക്കുമായെങ്കിലും ഉള്ളിൽ നിന്ന് തന്നെ സമരത്തെ തകർക്കാനുള്ള ആസൂത്രിത നീക്കങ്ങൾ നടന്നു എന്ന് വേണം കരുതാൻ. ലാഹ ഗോപാലൻ്റെ ഏകാധിപത്യ സ്വഭാവം അതായിരുന്നു ഈ സമരത്തിൻ്റെ വിജയമെന്ന് അഭിപ്രായമുണ്ടായിരുന്നവരുണ്ട്. എന്നാൽ ഏകാധിപതിയായിരുന്ന നേതാവിനെതിരെ അനുയായികളുടെ മനസ്സിലെരിഞ്ഞിരുന്ന കനലുകളെ ആളിക്കത്തിക്കാൻ വളരെ എളുപ്പമായിരുന്നു.
പിന്നെ അവിടെ നിന്ന് തലേ ദിവസം AJ വർഗീസ് സാർ വിളിച്ച് പറയുമ്പോൾ നാളെയാണ് കേസ് വരണം ഗോപാലാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ലാഹ ഗോപാലൻ സാറിന് കൊക്കോക്കോളയുടെ ഉദ്ഘാടകനാണ്. പാലക്കാട് കൊക്കോക്കോളയുടെ ഉദ്ഘാടകനായ ചെങ്ങറ ഭൂസമര നേതാവ് ലാഹ ഗോപാലന്. പുള്ളിക്ക് അതിന് പോകണമായിരുന്നു നോട്ടീസ് പേരുള്ളത്. ഇവർ ചെയ്തതെല്ലാം ശരിയാണോ? ഇവർ ചെയ്തതിൽ തെറ്റുണ്ടോ? പറയാൻ ഞാൻ ആളല്ല. എങ്കിലും ഈ 21-ാം നൂറ്റാണ്ടിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരു ജനതയെ കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കാനുമാവുന്നില്ല. വൈദ്യുതിയില്ല, റേഷൻ കാർഡില്ല, വോട്ടവകാശം പോലുമില്ല. ഞങ്ങളിനി ഒരു കാരണവശാലും ആരും നോക്കിയാലും സുപ്രീം കോടതി നോക്കിയാൽ ഞങ്ങളെ ഇറക്കി വിടാനൊക്കത്തില്ല. 14 വർഷത്തെ ആദായം സാർ നോക്കി, ആദായം കൂടെ ഒന്ന് പിടിച്ചു. എനിക്ക് വേണമെങ്കിൽ ഇനി എമിക്കച്ചൂരിയെ വെച്ചിട്ട് എനിക്ക് നട്ടയാനത്തിൻ്റെ മാത്രം കിട്ടിയാൽ മതി. എനിക്ക് ഭൂമി നിങ്ങളെടുത്തു, എനിക്ക് നട്ടയാനത്തിൻ്റെ വില എമിക്കച്ചൂരിയെ വെക്കണം. 25 ഓവരൊക്കെ അയച്ചുണ്ട്, 100 മരം വെട്ടുന്നുണ്ട്, 8 മുളക് കിട്ടുന്നുണ്ട്. ബാക്കി ഈയിടെ ഒരിടെ കൊടുത്തു. എല്ലാ വക ആദായമുണ്ട്. ഇത്രയും ആദായത്തിൻ്റെ നട്ടയാനത്തിൻ്റെ വില തന്ന എമിക്കച്ചൂരി തീരുമാനിച്ചു തന്നാൽ എനിക്ക് എവിടെ പോയാലും 10 സെൻറ്റ് ഭൂമി കിട്ടത്തില്ല സാറേ. 14 വർഷം കൊണ്ട് ഞാൻ ഇവിടെ അധ്വാനിക്കുക, ഈടി കയ്യാലെ തീർത്ത് കിണറും വീടുമല്ലേ. ഞാനിനി എവിടെ ഇറങ്ങി പണിയില്ല, ഹൈക്കോടതിയിൽ പോയി പറഞ്ഞോനെ. ഞങ്ങൾ പോയത്തില്ല. പിന്നെ ഇനി ആരെ കൊണ്ട് തരാൻ നോക്കും? 14 വർഷം കൊണ്ട് സർക്കാർ നോക്കിയിട്ട് ഭൂമി കണ്ടെത്താൻ പറ്റാത്ത ഇനി സർക്കാർ മാറി വന്നു സർക്കാർ. ഞങ്ങൾ സമരം തുടങ്ങിയ പിന്നെ 2 പ്രാവശ്യം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി കോൺഗ്രസ്, 3-ാം പ്രാവശ്യം ഇപ്പോൾ പിന്നെ VS കഴിഞ്ഞ് ഇപ്പോൾ പിണറായി ആയി. ഇനി അവരെ കൊണ്ടൊക്കത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആരെ കൊണ്ടൊക്കും സാറേ? അപ്പോൾ ഞങ്ങളെ കൊണ്ടേ ഒക്കുള്ളൂ. ഞങ്ങൾ കണ്ടെത്തിയ ഭൂമി ഞങ്ങൾ താമസിക്കും. പിന്നെ ഒരു സാമാന്യ മര്യാദ ഞങ്ങൾ മനുഷ്യരാന്ന് കണക്കാക്കി ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ രേഖയും തന്ന് പട്ടയവും തന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന ലളിതർക്ക് കൊടുക്കുന്ന അവകാശങ്ങൾ ന്യായമായിട്ട് വരുവാണെങ്കിൽ തരുന്നവരോട് ഞങ്ങൾക്ക് ഒരു കൂറ് കാണും. ലാഹ ഗോപാലൻ്റെ വേർപാട് ചെങ്ങറ സമരമുഖത്തിന് എന്തു മാറ്റങ്ങളാവും ഉണ്ടാക്കുക? കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ചെങ്ങറ സമരമുഖത്ത് നിന്നും ബ്ലാപ്പില വെള്ളച്ചാട്ടം തേടി ഇതേ വലിയൊരു റബ്ബർ തോട്ടത്തിൻ്റെ നടുവിൽ പെട്ട് നിൽക്കുകയാണ്. റബ്ബർ തോട്ടത്തിൻ്റെ നടുവിലാണെങ്കിലും കുറച്ച് തെളിഞ്ഞ ഏരിയയാണ്, നല്ല മനോഹരമായ ഒരു പച്ചപ്പ് നിറഞ്ഞ ഏരിയയിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഗൂഗിൾ മാപ്പിൽ ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം നോക്കുമ്പോഴേക്കും അത് ആ ചെങ്ങറ വ്യൂ പോയിൻറ്റിൻ്റെ ചെങ്ങറ വ്യൂ പോയിൻ്റല്ല, ചെങ്ങറ സമരമുഖത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ അതിലൊരിക്കലും നമുക്ക് വാഹനം കൊണ്ട് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഏകദേശം വെള്ളച്ചാട്ടത്തിന് അടുത്ത് വരെ വണ്ടി പോകുന്ന ഒരു വഴി ഉണ്ട് എന്ന് അറിഞ്ഞു കേട്ട് ഞാനിത് ആ വഴി തേടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ഗൂഗിൾ മാപ്പിനാകെ ഈ വഴി അറിയില്ല. ആകെ അറിയാവുന്ന ബ്ലാപ്പിലെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി ആ വഴിയാണ്, വണ്ടി പോകാത്ത വഴി. അപ്പോൾ ഇവിടെ എത്തിക്കഴിയുമ്പോഴേക്കും ഇതുവരെ നമ്മൾ ടാർ റോഡിലൂടെയാണ് വന്നത്. പക്ഷേ ഈ വഴി ഗൂഗിൾ മാപ്പിൽ ഈ വഴി കാണിക്കുന്നില്ല എന്നല്ല, ഇങ്ങനൊരു വഴിയേ ഇല്ല ഗൂഗിൾ മാപ്പിൽ. അപ്പോൾ ഇത് ഈ റബ്ബർ തോട്ടത്തിനുള്ളിലൂടെയുള്ള വഴി ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം ആ ഡയറക്ഷനിലാണ് നമ്മുടെ ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്, പക്ഷേ വഴി കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വണ്ടി ഇട്ടിട്ട് ഇനി അങ്ങോട്ട് കാറ് പോകില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ വണ്ടി ഇട്ടിട്ട് നമുക്ക് തപ്പി ഇനിയും ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം കണ്ടുപിടിക്കാം. എവിടെ ചെല്ലുമെന്നറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം കാണാനായിട്ട്. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. കുടയൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇടയ്ക്ക് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നല്ലൊരു മഴ കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ മയിൽ കാറുന്ന ഒരു സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കാം കേട്ടോ. നല്ലപോലെ മയിലുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പണി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം നമുക്ക് എവിടെയാണ് ഈ ബ്ലാപ്പില വാട്ടർഫാൾസ് ഉള്ളതെന്നറിയില്ല. മാത്രമല്ല ഇതുവരെ ഗൂഗിൾ മാപ്പിൽ ഇതിൻ്റെ ഡയറക്ഷൻ കാണിച്ചിരുന്നെങ്കിലും റൂട്ട് കാണിച്ചിരുന്നില്ല. അതേത് ഡയറക്ഷനിലാണ് കാണിച്ചിരുന്നെങ്കിലും ഇപ്പോൾ നോക്കിയിട്ട് ഒരു ഐഡിയ കിട്ടുന്നില്ല, അതേത് ഡയറക്ഷനിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇതിലൊരു ബൈക്ക് വന്നപ്പോഴേക്കും ഞാൻ പോയി അവരോട് ചോദിക്കാനായിട്ട് ഈ വഴിയിലേക്ക് കയറി വന്നതാണ്. പക്ഷേ ആ ബൈക്ക് ഇതിലേ വന്നത്, ഇതിലെ താഴേക്കൊരു വഴിയുണ്ട്, അങ്ങോട്ട് പോയി. ഇനി അങ്ങോട്ടാണോ വാട്ടർഫാൾസ് ഉള്ളതെന്നറിയില്ല. എന്തായാലും റൂട്ട് ഇത് തന്നെയാണ്, ഇവിടെ വരെ ഇത് ശരിയാണ്. ഇനി എങ്ങോട്ടാണെന്നാണ്. അപ്പോൾ ഈ വഴി ഒരുപാട് വണ്ടി ഓടുന്ന വഴിയാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ഈ വഴി കയറിപ്പോയി നോക്കാം. പണി കിട്ടാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞ് വഴിയിലേക്ക് കയറിയതേ ഉള്ളൂ. പണി കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതിലെ ഒരു ബൈക്ക് കൂടെ വന്നിരുന്നു. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ വഴിയല്ല എന്തായാലും പോവേണ്ടത്, ഇതിലെ താഴേക്ക്. പുള്ളിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഈ വഴി ഈ ടാർ റോഡ് തുടർന്ന് ഇതുണ്ട്. നമ്മൾ അവിടുന്ന് ചെങ്ങറ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ നിന്ന്, അതായത് കോന്നി വടശ്ശേരിക്കര റൂട്ടിൽ നിന്ന് ആ ഒരു വെയിറ്റിംഗ് ഷെഡ് കണ്ട ഭാഗത്ത് നിന്ന് തിരിഞ്ഞു വന്ന ടാർ റോഡാണിത്. അപ്പോൾ ഈ ടാർ റോഡിൽ കൂടെ തന്നെ മുന്നോട്ട് കുറേ ദൂരം പോയിട്ട് കടപ്പുഴയോ അങ്ങനെ എന്തോ പറയുന്നൊരു സ്ഥലം ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെന്നിട്ട് വേണം പോകാമെന്നാണ്. അപ്പം നമ്മുടെ വഴി ഇപ്പം തന്നെ തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെറുതെ ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ വേഗം പോയി നമുക്ക് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് തിരിച്ചല്ല മുന്നോട്ട് പോകാം.
അങ്ങനെ ഞാൻ കുറച്ച് ദൂരവും കൂടി വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് ഇടത്തേക്കൊരു പാലം കയറി ഇടത്തേക്കൊരു വഴിയുണ്ട്. മിക്കവാറും ഈ വഴി തന്നെ ആയിരിക്കണം. ഞാൻ മുകളിൽ കണ്ട ഒരു കുട്ടിയോട് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞത് താഴെ ഒരു ഷെഡൊക്കെ കാണാം, അവിടുന്ന് വലത്തോട്ട് പോയാൽ മതി, വണ്ടി പോവോ ഇല്ലയോ എന്ന് അറിയത്തില്ല എന്നൊക്കെയാണ് ആ കുട്ടി പറഞ്ഞത്. എന്തായാലും ഇവിടെ ഒരു ഷെഡ്, ആ കുട്ടി ഉദ്ദേശിച്ച ഷെഡ് ഇതായിരിക്കുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവിടെ ഒരു വീട് പോലെ എന്തോ ഒന്ന് കാണാം. ഒന്നെങ്കിൽ അതായിരിക്കണം അല്ല ഇതായിരിക്കണം. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഷെഡായിരിക്കും. എന്തായാലും മനോഹരമായ ഇതിലൊരു അരുവിയൊക്കെ ഒഴുകുന്നുണ്ട്. പിന്നെ ഈ റബ്ബർ തോട്ടത്തിലൂടെ വാനരപ്പടയുടെ അഭ്യാസം നടക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, എല്ലാം കൂടെ കിടന്ന് തകർത്ത് വാരുകയാണ് കുറേ എണ്ണം. അയ്യോ, അത് പറഞ്ഞപ്പോഴത്തെ വണ്ടിയുടെ ഗ്ലാസ് കയറ്റിയിട്ടില്ല. വാനരപ്പട ഉള്ളതുകൊണ്ട് ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ ഇവിടെ ഒരു അരുവിയുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതിലേ പോയ ഒരാളോട് കൂടി ഞാൻ വഴി ചോദിച്ചു. അപ്പോൾ ഇതിലെ ഒരു 2-3 കിലോമീറ്റർ, നല്ല മോശം വഴിയാണ്, 2-3 കിലോമീറ്റർ അങ്ങ് ചെന്നാൽ ആ വെള്ളച്ചാട്ടത്തിൽ എത്താമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇവിടുത്തെ ഈ അരുവി കാണാൻ നല്ല മനോഹരമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തണുത്ത വെള്ളത്തിൽ, അത്ര വലിയ തണുപ്പൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമുക്ക് യാത്ര തുടരാം. ഇവിടെ എങ്ങും ഒരു മനുഷ്യനെ കാണാനില്ല കേട്ടോ. ആൾതാമസമുള്ള ഏരിയ ആണെന്ന് തോന്നുന്നില്ല. എല്ലാം ഈ റബ്ബർ തോട്ടമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങളായിരിക്കണം. അടിപൊളി ഒരു കാഴ്ച. ഇതുണ്ടോ, ഒരു മയിൽ പോകുന്നുണ്ടോ? ഇങ്ങനെ മന്ദം മന്ദം നടന്നു പോവുകയാണ്. പേടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. എന്നെയൊക്കെ കണ്ടിട്ടും ഒരു കുലുക്കവും ഇല്ല. ഇങ്ങനെ പോവുക, എന്തോ കൊത്തിപ്പെറുക്കി തേടി അന്വേഷിച്ച്. എന്തായാലും അതിമനോഹരമായ ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ താഴെ കൂടെ നല്ല ജലസമൃദ്ധമായ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഈ പുഴയിലായിരിക്കണം നമ്മുടെ ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം ഉള്ളത്. സത്യം പറഞ്ഞാൽ ഇത് ഏത് പുഴയാണ് എന്നെനിക്ക് അറിയില്ല. ഒന്നെങ്കിൽ കല്ലാറായിരിക്കും, അവിടെ ഒരു കല്ലാർ നദിയുണ്ട്. അച്ചൻകോവിലാർ ആയിരിക്കുമോ? അല്ല, അച്ചൻകോവിലാർ ആയിരിക്കാൻ സാധ്യതയില്ല. കല്ലാറിൻ്റെ ഏതെങ്കിലും, അച്ചൻകോവിലാറിൻ്റെ ഏതെങ്കിലും ഒരു പോഷക നദി ആയിരിക്കണം, അല്ലെങ്കിൽ പമ്പയുടെ പോഷക നദി ആയിരിക്കണം. ഇതിലേതെങ്കിലും ആയിരിക്കും. ഇവിടെയൊക്കെ ആൾതാമസം അവിടെ ഇവിടെ ഇടയ്ക്ക് മുട്ടിന് റബ്ബർ തോട്ടത്തിന് ഇടയ്ക്ക് ഇവിടെ ഓരോ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വഴി അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. ഓഫ് റോഡ് ആണെങ്കിലും മൺ റോഡ് ആണെങ്കിലും ഉണ്ടല്ലോ, നല്ല രസമാണ് ഇതിലെ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകാനായിട്ട്. ഈ തണൽ പറ്റി ഇതുകൊണ്ട് ഇവിടെ കണ്ട നമ്മുടെ ആ പുഴ നമ്മളെ അങ്ങോട്ട് മാടി വിളിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകണോ അതേ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് നമ്മൾ എത്തിയോ? എത്തിയില്ല. ഏകദേശം ഒരു 2 കിലോമീറ്ററെങ്കിലും ദൂരം കാണുമെന്നാണ് വഴി കണ്ട കൂട്ടുകാർ പറഞ്ഞത്. അയ്യോ, പണി കിട്ടിയോ? പണി കിട്ടിയോ? അടിയിടിക്കുമോ? ഇല്ലായിരിക്കും അല്ലേ? ഇല്ലെന്ന് പ്രതീക്ഷിച്ച്. അടിയിടിക്കുമെന്ന് പേടിച്ചിട്ട് ചില വണ്ടിക്കാരൊക്കെ ഇതേ മുകളിൽ കൂടെയാണ് കൊണ്ടുപോകുന്നത്. ഏതായാലും അടിയിടിച്ചില്ല. ഇവിടെ ഇങ്ങനെ വീടുകളുടെ സാന്നിധ്യവും മനോഹരമാണ്. കാരണം ഓടിട്ട ചെറിയ കൊച്ചു കൊച്ചു വീടുകൾ. അവിടെയൊക്കെ ആൾതാമസം ഉണ്ട്. കണ്ടോ, തുണിയൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് ഇതിലിങ്ങനെ വളഞ്ഞു പൊളഞ്ഞിനും കുറേ ദൂരം കൂടി നമുക്ക് പോകാൻ ഉണ്ട്. കൊച്ചു കൊച്ചു അരുവികളും ഒക്കെ വഴി. അയ്യോ, ഇവിടെ ഇനിയും വണ്ടി കടന്നു പോകുമോ? വലിയൊരു തോട്. അയ്യോ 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 അയ്യോ. ഇവിടെ ഈ തോട്ടിൽ കൊണ്ട് ഞാൻ വണ്ടി ഇറക്കി. വണ്ടിയുടെ അടിയൊന്നും ഇടിച്ചിട്ടില്ല. അടി ഇടിക്കാൻ സാധ്യതയുണ്ടോ എന്നൊന്ന് ഇറങ്ങി നോക്കേണ്ടിയിരിക്കുന്നു. ഇത് കല്ലൊക്കെ പൊങ്ങി നിൽപ്പുണ്ട്. കുഴപ്പമൊന്നുമില്ലല്ലേ. ഇങ്ങനെ കയറി പോന്നോളൂ. കണ്ടോ, നല്ല അടിപൊളി ഒരു അരുവി ഒഴുകി വരുന്നുണ്ട്. ഇത് താഴെ ഒരു 2 വീടുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ ഒരു കൊച്ചുമോൻ എന്തൊക്കെയോ പരിപാടികൾ, എന്തോ കാര്യമായിട്ടുള്ള പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബിസിയാണ്. എന്തോ മേലനങ്ങിയുള്ള പണി തന്നെയാണ്. ആശാൻ എന്ത് ചെയ്യുകയാണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. എന്തായാലും നമുക്ക് യാത്ര തുടരാം. മന്ദം മന്ദം കേറട്ടെ, മന്ദം മന്ദം. അയ്യോ, നമ്മളങ്ങനെ വിജയകരമായി കടന്നു പോന്നിരിക്കുകയാണ്. എന്നാലും ആ കൊച്ചുമോൻ എന്തെടുക്കുകയാണെന്നറിയാനൊരു ആകാംക്ഷ. അവനെ ഇപ്പോൾ കാണുന്നുമില്ല.
പോയേക്കല്ലേ. ഇത് രണ്ടുപേരും നടന്നു പോകുന്നുണ്ടേ. ഇനി അവരോട് ഇവിടുത്തെ പലർക്കും ഇവിടെ വരുന്നതിനോട് അത്ര താല്പര്യമില്ലാന്ന് തോന്നുന്നു. ഓരോരുത്തരും കൃത്യമായ വഴിയൊന്നും പറഞ്ഞു തരാൻ താല്പര്യമില്ലാതെ രണ്ടുപേരും നടന്നു പോകുന്നുണ്ട്. തിരിഞ്ഞു നോക്കുന്നേയില്ല. തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് നമ്മൾ അവരോട് ചോദിക്കുന്നില്ല. ഇപ്പോൾ താല്പര്യമില്ല. അവർക്കറിയാം വരുന്നയാൾ അവരോട് ചോദിക്കുമെന്ന്. അയ്യോ, നമ്മളിനി എങ്ങോട്ട് പോവും? താഴെ കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഒരു വാട്ടർഫാൾസ് ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ പുഴയുടെ ലെവലിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് ഒരിക്കലും വാട്ടർഫാൾസ് കാണാൻ സാധിക്കില്ല എന്നതുകൊണ്ട് ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ നമ്മൾ വലത്തേക്ക് പിടിച്ചിരിക്കുകയാണ്. വരേണ്ടിയിരുന്നില്ല എന്ന് പോലും തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. ഇത് കണ്ടോ, ഈ വഴി ഇവിടുന്ന് ഇനി 4, 5, 6 ആയിട്ട് പിരിയുകയാണ്. ഇവിടുന്ന് ഇനി നമ്മൾ വന്ന വഴി ഇത്, പിന്നെ ഇത് ഇവിടുന്ന് അങ്ങോട്ട്, ഇവിടുന്ന് വലത്തോട്ട്, ഇനി അപ്പുറം കയറിയിട്ട് അത് 3ആയിട്ട് പിന്നെയും തിരിയുന്നു. ചോദിക്കാനാണ് ഇവിടെ എങ്ങും മനുഷ്യൻ പോയിട്ട് ആരും തന്നെ ഇല്ല. എന്തായാലും നമുക്കിവിടെ നിന്ന് ഇവിടുത്തെ ഭൂമിശാസ്ത്രം സൂക്ഷ്മമായി ഒന്ന് നിരീക്ഷിക്കാം. ഗൂഗിൾ മാപ്പിനെ നമ്മൾ എന്തായാലും ആശ്രയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മനോഹരമായ സ്ഥലമാണ് കേട്ടോ. ഈ അരുവിയൊക്കെ ആയിട്ടും ഇതെവിടെ ഒരു കൊച്ചു പാലം നമുക്ക് കാണാം. ഇതുകൊണ്ട് പാലത്തിൽ നിന്നും ഇത് ബ്ലാപ്പിലെ വെള്ളച്ചാട്ടമായി കണക്കാക്കി അങ്ങ് പോയാലോ. അവിടെ നമുക്കൊരു ഷെഡ് കാണാം. അതെന്താണെന്ന് കൂടി നോക്കാം നമുക്ക്. എന്തായാലും ഇവിടെ ഒരു വന്നതല്ലേ. അതെ, അവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം. അത്ര വലുതൊന്നുമല്ല. ബ്ലാപ്പിലെ വെള്ളച്ചാട്ടവും അത്ര വലുതല്ല. യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബ്ലാപ്പിലെ വെള്ളച്ചാട്ടമാണെന്ന് അങ്ങ് കണക്കാക്കാം. ഇനി അതാക്കാം നമുക്ക് ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം. ഇത് നേരെ ആ കുന്നിൻ്റെ അടിവാരത്തായിട്ടൊരു മൺ ഷെഡ് കാണാവേ. ഒരു കൊച്ചു വീടാണ്, മൺകട്ട ഉപയോഗിച്ച് നിർമ്മിച്ച. ഇതുകൊണ്ടോ തീ തടയുക എന്നൊക്കെ ഈ മരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. കാട്ടുതീ, റബ്ബർ തോട്ടത്തിനിടയ്ക്കൂടെ റബ്ബർ തോട്ടത്തീ ഉണ്ടാകുന്നതായിരിക്കാം. ഇതൊരു എന്തോ ഈ റബ്ബർ പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും റബ്ബർ പാല് എന്ത് ചെയ്യുന്നതായിരിക്കാം. ഇത് ഒരൈഡിയയുമില്ല. ഷീറ്റ് വര പോലെ കാണപ്പെടുന്നു. എന്തായാലും റബ്ബർ പാലൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഈ ഷെഡിൽ വെച്ച് വലിയ വീപ്പയിൽ ബാരലിലൊക്കെ നിറയ്ക്കുന്ന അതോ അല്ല എന്തെങ്കിലും കെമിക്കൽ മിക്സ് ചെയ്യുന്നതൊക്കെ ആയി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവമായിരിക്കാം. ഇതിനകത്ത് എന്തെങ്കിലും ഒരു ടാങ്കോ എന്തോ സംഭവമുണ്ട്. ഈ ടാങ്കിൽ എന്താണുള്ളതെന്ന് കൂടെ നമുക്ക് അനധികൃതമായിട്ടൊന്ന് കണ്ടു നോക്കാം. റബ്ബർ പാൽ ഈ ടാങ്കിലൊക്കെ ഒഴിച്ചൊക്കെ ഇടുന്നതാണ്. എന്താവശ്യത്തിനാണെന്നറിയില്ല. കൊണ്ടുവരുന്നവർ ഇതിലേക്ക് ഒഴിച്ചിട്ട് എല്ലാം അരിച്ചു വല്ലോ ബാരലുകളിലേക്ക് ആക്കുമോ, അങ്ങനെ അബദ്ധങ്ങൾ പറഞ്ഞ് കൂട്ടുകയാണ് ഞാൻ. ഇത് അവിടെയാണ് ആ വാട്ടർഫാൾസ്. ഇതുണ്ടോ, ഇതാണ് വാട്ടർഫാൾസ്. നമുക്കേതായാലും വണ്ടി ഇവിടുങ്ങാനും ഇട്ടിട്ട് പയ്യെ നടന്നങ്ങ് പോകുന്നതായിരിക്കും ബുദ്ധി എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. ഇനി ആ വഴി അങ്ങോട്ട് ചെന്നാൽ അവിടെ കൊണ്ട് തിരിക്കാൻ വല്ല സ്ഥലവും കിട്ടുമോ? ഏതായാലും ഇവിടെ അങ്ങ് ഒതുക്കിയിടുക, അത്ര തന്നെ. വണ്ടി താഴെ ഇടുന്നതാണ് ബുദ്ധി എന്ന് താഴെയെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഈ വണ്ടി കുറച്ച് ദൂരോടെ ഇങ്ങ് കയറ്റിക്കൊണ്ട് വന്നു. ഇതേ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇതേ അടുത്ത് വരെ. അപ്പം ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് വണ്ടി താഴെ തന്നെ ഇടുന്നതായിരുന്നു ബുദ്ധി. താഴേന്ന് പറഞ്ഞു തന്നെയായിരുന്നു ബുദ്ധി. ഇതിപ്പോൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇനി ഇങ്ങോട്ട് ഈ വണ്ടി കയറിപ്പോവില്ല, എന്തായാലും അടിതട്ടും. ഇനി അത്രയും ദൂരം റിവേഴ്സ് പോയാലും സൂക്ഷിച്ച് ചെന്ന് പോയില്ലെങ്കിൽ അടിതട്ടും. ഇവിടുന്ന് കുറച്ച് ഭാഗം നല്ല ഒരു കട്ട ഓഫ് റോഡാണ് ഈ വണ്ടിക്ക്. അപ്പോൾ ഇതാണ് വാട്ടർഫാൾസ്. ലുക്ക് വെച്ചിട്ട് ഇത് തന്നെയാണ് ബ്ലാപ്പിലെ വാട്ടർഫാൾസ് എന്നാണ് തോന്നുന്നത്. ഇനി ഇതല്ലെങ്കിൽ കൂടി ഇന്ന് മുതൽ ഇതാണ് ബ്ലാപ്പിലെ വാട്ടർഫാൾസ്. ഇത് ബ്ലാപ്പിലെ വാട്ടർഫാൾസ് ആയിട്ട് ഞാനങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ചെങ്കര വാട്ടർഫാൾസ് എന്നും അറിയപ്പെടുന്ന ഇതുണ്ടോ, മനോഹരം. കൊച്ചു വെള്ളച്ചാട്ടമാണെങ്കിലും അതിമനോഹരമാണ്. നമുക്ക് ഇങ്ങോട്ട് വന്ന വഴിക്ക് കുറേ പ്രതീക്ഷകളൊക്കെ ഈ വെള്ളച്ചാട്ടം നൽകിയിരുന്നു. കാരണം താഴേക്കൂടെ വലിയൊരു പുഴ ഒഴുകുന്ന കണ്ടു. അപ്പോൾ ആ പുഴയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണെങ്കിൽ വലിയൊരു വെള്ളച്ചാട്ടമാവും എന്ന് ഇടയ്ക്കൊരു പ്രതീക്ഷയൊക്കെ ലഭിച്ചിരുന്നു. എന്നാൽ അങ്ങനെയല്ല. എന്നാൽ ഒട്ടും നമ്മളെ നിരാശപ്പെടുത്തുന്നില്ല. കണ്ടോ, മനോഹരമാണ്. ഇത് കണ്ടോ, തട്ടുകളൊക്കെ ഒരുപാടുണ്ട്, എങ്കിലും വലിയ തട്ടുകളല്ലാത്തത് കൊണ്ട് ഇത് കണ്ടോ, ആൾക്കാരവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. മനോഹരം. രണ്ടുപേര് തകർത്ത് കുളിച്ചുള്ള ഫോട്ടോഷൂട്ടായിരുന്നു. അതിന് തടസ്സം സംഭവിച്ച് നിൽക്കുകയാണ്. കുഴപ്പമില്ല,
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ബ്ലാപ്പിലെ മെയിൻ വെള്ളച്ചാട്ടം ഇതല്ല, വെള്ളച്ചാട്ടം താഴെയാണ്. എങ്കിലും നമ്മൾ പ്രഖ്യാപിച്ചു പോയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നു മുതൽ ഇതാണ് ബ്ലാപ്പിലെ വെള്ളച്ചാട്ടമായി അറിയപ്പെടാൻ പോകുന്നത്. താഴെയാണ് മെയിൻ വെള്ളച്ചാട്ടം എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. നമുക്കേതായാലും എന്തായാലും മനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എവിടുത്തുകാരാ? കോന്നി. പേര്? കോന്നിക്കാരായ 2 കൂട്ടുകാരാണ്. ചാനലിൻ്റെ പേര് ഹൃദയരാഗം. ഞാൻ നിങ്ങളോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഇതല്ല ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം, ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം ഇങ്ങനെയല്ല. ഞാൻ യൂട്യൂബിൽ പലതവണ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഇതുപോലല്ല ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം ഉള്ളതെന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും പഴയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു തരത്തിൽ വണ്ടി റിവേഴ്സിൽ ഇവിടെ വരെ ഇറക്കിക്കൊണ്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് ഈ ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഒരു 2 ഡിയോ ഇരിപ്പുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. 2 സ്കൂട്ടി ഡിയോ എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ഇവിടെ ഡിയോ ഒന്നും ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. 2-3 സ്കൂട്ടർ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് വഴി തെറ്റി മുകളിൽ ചെന്നതാണ്. എന്തായാലും കൂടുതൽ തമാശയൊന്നും പറയുന്നില്ല, നിങ്ങൾ തെറി വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആരെങ്കിലും ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം കാണാൻ വരുന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതുപോലെ സ്കൂട്ടി ഇരിക്കുന്ന സ്ഥലമാണ്, സ്കൂട്ടി ഇരിക്കുന്ന വെള്ളച്ചാട്ടമാണ് ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം. ഇനി ആർക്കും വഴി തെറ്റിയേക്കല്ലേ. അയ്യോ, നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇനി താഴെ ചെല്ലണമെങ്കിൽ ഒരുപാട് ദൂരം വേറെ വഴിക്ക് എവിടുന്നോ പോകണമെന്ന് തോന്നുന്നു. ഓ, സൂപ്പറാണ് കേട്ടോ. ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം എന്തായാലും കിടലിനാണ്. കുറേ ആളുകളൊക്കെ താഴെ നീന്തി കുളിക്കുന്നൊക്കെ ഉണ്ട്. ഒരു ആഞ്ഞിലി എന്നൊക്കെ പറയുന്ന മരം ഇതിന് പ്രത്യേക ഒരു അലങ്കാരമാവുന്നുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം എന്താണ്, ഇതിനെ എങ്ങനെയാണെന്നൊന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ താഴെ വന്നേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ബ്ലാപ്പിലെ വെള്ളച്ചാട്ടം. ഇതിൻ്റെ ചുവട്ടിലേക്ക് പോകാനുള്ള വഴിയാവണം. ഒരു വഴി ഇങ്ങനെ തെളിഞ്ഞ് കാണപ്പെടുന്നുണ്ട്. പൊതുവേ ഇങ്ങനെ തെളിഞ്ഞ വഴികളൊക്കെ ആയിരിക്കാം വെള്ളച്ചാട്ടത്തിൻ്റെ ചുവട്ടിലേക്കുള്ളത്. നമ്മുടെ തൂവൽ വെള്ളച്ചാട്ടത്തിലൊഴികെ. അയ്യോ, അവിടെ ഒന്ന് ചെന്ന് പറ്റാൻ പെട്ട പാട്. നമ്മുടെ നെടുങ്കണ്ടം തൂവൽ വാട്ടർഫാൾസിലൊന്ന് ചെന്ന് പറ്റാൻ പെട്ട പാട് എനിക്കേ അറിയുള്ളൂ. ഓ, ഇത് നമ്മൾ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുറേ അധികം ഡീവിയേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ ഇറങ്ങിയിട്ട് ഇനിയും കുറേ ദൂരം തിരിച്ചു നടക്കണം. അയ്യോ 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 അയ്യോ, മറ്റൊരു മുട്ടം പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ബാഗൊക്കെ, എൻ്റെ കയ്യിലുള്ള ബാഗൊക്കെ അവിടെ വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ബാറ്ററി ഇല്ലെന്നും പറഞ്ഞ്, അയ്യോ നല്ല ആഴമുണ്ട്, പാൻറ്റ് മുഴുവൻ തന്നെ. അപ്പം ബാറ്ററി ചാർജ് കുറവാണെന്നും പറഞ്ഞ് ക്യാമറ കിടന്ന് കാറുന്നുണ്ട്. മിക്കവാറും ഒരു പോക്ക് കൂടി പോകേണ്ടി വരും. മുഴുവൻ തന്നെ. എന്തായാലും കാഴ്ചകൾ നിറഭംഗിയുള്ളതാണ്. അയ്യോ, ഇതിൽ കൂടെ തന്നെ പോകണം. അയ്യോ, വലിയ കയവും കുഴി. അയ്യോ അയ്യോ. ഓ, അത്യാവശ്യം നല്ല വഴുക്കലൊക്കെ ഉണ്ട്. വേറെ ഏതെങ്കിലും വഴി ഉണ്ടായിരിക്കണം. ഇപ്പം ബ്ലാപ്പിലെ വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ വെള്ളത്തിലൂടെ ഇറങ്ങിപ്പോയി കാണാൻ തയ്യാറുള്ളവർ മാത്രം വന്നാൽ മതിയാവും. വേറെ ഏതെങ്കിലും വഴിയുണ്ടോ? ഒരുപക്ഷെ നമ്മൾ ചെങ്ങറ സമരഭൂമിയുടെ മുന്നിൽ കൂടെ കാണിച്ച, ഗൂഗിൾ മാപ്പ് കാണിച്ച വഴിയിലൂടെ വന്നാൽ ഈ വശത്ത് നിന്നായിരിക്കാം ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുക. അപ്പോൾ അതിലേ വന്നു കഴിഞ്ഞാൽ ഒരു വഴി നമ്മൾ മേളിൽ നിന്ന് കണ്ടായിരുന്നു. അതിലേ വന്നു കഴിഞ്ഞാൽ നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്തേക്ക് തന്നെ ഇറങ്ങാം. അപ്പോൾ കുറേ അധികം ദൂരം നടക്കേണ്ടി വരും. ഓ, ചെറിയൊരാശ്വാസം. വാ, സൂപ്പർ മനോഹരമായ ബ്ലാപ്പില വെള്ളച്ചാട്ടം. ഞാൻ പറഞ്ഞില്ല, മുമ്പ് പറഞ്ഞ ആനിമരം വളരെ മനോഹരമായ ഒരു ഭംഗി നൽകുന്നുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. ആരും ഒന്നും വിചാരിക്കരുതേ, ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് വീഡിയോ സ്വല്പം നേരത്തെ തീർക്കുകയാണ്. കുറച്ച് നേരം കാണിക്കാനുള്ള ഒരു കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു, ക്ഷമിക്കുക. എന്തായാലും ഇവിടെ അധികം സമയം കളയാനും നമുക്കില്ല, അല്ലെങ്കിൽ ബാറ്ററിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഒന്നുകൂടെ വരാമായിരുന്നു. അടവി നമ്മളെ കാത്തിരിക്കുകയാണ്. അടവിയും സുന്ദരിയായ മണ്ണീറയും നമ്മളെ കാത്തിരിക്കുകയാണ്. അങ്ങോട്ടാണ് ഇനി അടുത്ത യാത്ര. അപ്പോൾ അടവി മണ്ണീറ കാഴ്ചകളുമായി വീണ്ടും കാണാം.